യേശു മോനെ, നീ എന്തോ കരയുന്നോ? എടാ സന്തോഷിക്കല്ലേ വേണ്ടുന്നത്. ഈ വീടേ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച എന്റെ മോനല്ലയോ? അത് അമ്മൂമ്മയ്ക്ക് നല്ലപോലെ അറിയാം. ജീവശ്വാസമായി ഉയരിന്തേടമായി സിരയിൽ അറിയുന്ന പ്രാണന്റെ കണികയായി മനസ്സിൽ മധുരം. നീ പറയുന്ന കാര്യമൊക്കെ അച്ഛൻ ജീവിതത്തിൽ നേടിയ ആളൊന്നുമല്ല. പിന്നെ നിനക്കൊക്കെ ഇതൊന്നും സമ്പാദിച്ച് വരാനും പറ്റില്ല. തന്ന സ്നേഹമാണ്. ആ സ്നേഹത്തില് നിനക്ക് എന്തെങ്കിലും നീ വില കുറച്ച് കാണണം. എത്ര നാളോട് നിന്റെ വീട്ടുകാരെ പറയുന്നത് ഒരു വീട്ടിലേക്ക് സഹായിക്കും? ഇങ്ങനെ കണ്ടാൽ മതി. ആഴ്ച വാടക വീട്. ഇനി അച്ഛൻ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ട് വീടുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ വിഷമിക്കാൻ